വെൽക്കം ടു അവർ ന്യൂ ചാനൽ ആക്ച്വലി ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് ടെക്നിക്കൽ പരമായ കാര്യങ്ങളും കുറച്ച് നമ്മുടെ ട്രാവൽസ്, അതുപോലെ കുറച്ച് വ്ളോഗ്സ്, അതുപോലെ എൻ്റെ വൈഫിന്റെ സ്പെഷ്യൽ ആയിട്ട് കുക്കിംഗ് ആള് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ കൂടെ ഒന്ന് എൻട്രി ചെയ്യിക്കാന്ന് കരുതി. അപ്പോൾ കുറച്ച് കുക്കിംഗ് കാര്യങ്ങൾ കൂടെ ഉണ്ടായിരിക്കും. ഇത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. വീഡിയോ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഗുരുകാരണവന്മാരുടെ അടുത്തുനിന്ന് തുടങ്ങണമെന്നാണല്ലോ. ഇവിടെ ഒരു വിന്റേജ് ബൈക്ക് ഉണ്ട്, രാജ്ദൂത് ആണ്. അത് ഒരുപാട് വർഷങ്ങളായി യൂസ് ചെയ്യാതിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഒരു അറ്റ്ലാസ്റ്റ് ഒരു 1 year ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. നമുക്കതൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. 1975 മേടിച്ച വണ്ടിയാണ്. ഇപ്പോ 45 years ആയി. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ലെറ്റ്സ് വാച്ച്. ആക്ച്വലി ഒരുപാട് നാള് ഉപയോഗിക്കാണ്ട് കിടന്നിട്ട് എല്ലാം മാറാലെയും അതുപോലെ വേട്ടാളം കൂടെ മണ്ണും പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്റ്റാർട്ടാവോ ഇല്ലേ, ഓടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് നമുക്ക് കുറച്ച് പെട്രോൾ പറഞ്ഞു നോക്കാം. കുറച്ച് പണിയുണ്ട് ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പണി പാളോന്ന് എനിക്കറിയില്ല. പ്ലീസ് വെയിറ്റ്. ഇതാണ് ഗൈസ് ഇതിന്റെ എൻജിൻ സൈഡ് വരുന്നത്. പ്ലഗ് ജസ്റ്റ് ഒന്ന് ഊരി നോക്കാം, കാരണം ഒരുപാട് കാലം യൂസ് ചെയ്യാണ്ടിട്ടതല്ലേ. നമുക്ക് എന്താ അവസ്ഥ ചെക്ക് നോക്കാം. കഷ്ടപ്പെടേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ കാർബറേറ്ററും കാര്യങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്. അതിൽ ഒരുപാട് മണ്ണുണ്ടായിരുന്നു, കുറേ കാലം യൂസ് ചെയ്യാണ്ടായിരുന്നല്ലേ, മണ്ണും തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പ്ലഗും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ വണ്ടി ഒന്ന് ജീവൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വണ്ടി ഓടുന്നുണ്ടോ നോക്കാം. അത് നമുക്ക് കാർബറേറ്ററും എൻജിൻ സൈഡൊന്ന് മൂടി വെക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കയറിയിട്ട് പിന്നെ
വല്ല കംപ്ലൈൻറ്റും ആയാൽ അത് നേരെയാക്കേണ്ടി വരും. ഒന്ന് എഞ്ചിനും കറക്റ്റ് എല്ലാം ഒന്ന് സേഫാക്കി വെക്കാം. ഓക്കെ. നമ്മളെ എല്ലാ വർക്കും കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് റോഡിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് റൈഡ് പോയി നോക്കാം എന്ന് വിചാരിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റോഡിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ വർക്ക് ചെയ്യും, അങ്ങനത്തൊക്കെ പോകുന്നു. നമുക്ക് ഏതായാലും പോയി നോക്കാം. ഇങ്ങനെ പമ്പ് ചെയ്താണ് ഇങ്ങനത്തെ രാജ്ദൂത്, ജാവ, ഈ ടൈപ്പുകളെല്ലാം ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിയ കുഴപ്പമില്ല, കണ്ടീഷനാണ്. കുറേ കാലം ഓടാതെ വന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട് എന്നല്ലാണ്ട് വേറെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ ഡ്രൈവ് ഒന്ന് പോയി നോക്കാം. ഓക്കെ. ഞങ്ങൾ ചുമ്മാ ഒന്നിങ്ങനെ ഇറങ്ങിയതാണ് നമ്മുടെ രാജ്ദൂട്ടിൽ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇനി എൻ്റെ പുതിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ട് എന്ന് എനിക്കറിയാം. സോ എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് തരാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യും. ദെൻ ബൈ ബൈ.